हरे कृष्णा महोदय जी। हरे कृष्णा। हरे कृष्णा महोदय जी കേട്ടോ? हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्णा। हरे हरे कृष्णा। ओम नमो भगवते हरे कृष्णा महाराज जी। എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാക്കയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് രണ്ടാമത്തെ അധ്യായം ഗീതാ വിഷയ സംഗ്രഹം, ഭഗവത്ഗീത രണ്ടാമത്തെ അധ്യായം ഗീതാ വിഷയ സംഗ്രഹം, അതല്ലെങ്കിൽ എന്ത് പറയും നമ്മള് സാഖ്യയോഗം അല്ലെ. രണ്ടാമത്തെ അധ്യായം തുടങ്ങാണ്. അപ്പൊ ഒന്നാമത്തെ അധ്യായം നമ്മൾ പഠിച്ചു. അതിലെന്തെങ്കിലും സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടോ? നോക്കിയോ എല്ലാവരും ഒന്നാമത്തെ അധ്യായം? നോക്കിയോ ഒന്നാമത്തെ അധ്യായം? നോക്കി? ഓക്കെ ആണ് എല്ലാവർക്കും? ഇതെന്താ എല്ലാവരും വീഡിയോ ഓഫ് ചെയ്തിരിക്കുന്നത്? രണ്ടാമത്തെ ക്ലാസ്സിലെത്തി ഇപ്പൊ എല്ലാവരും കോളേജിൽ പോണ പോലെ ആയോ? നമുക്കൊക്കെ ഒക്കെ വിട്ടോ? ഇനിയിപ്പോ വലിയ കാര്യമൊന്നും ഇല്ലല്ലോ. അങ്ങനെ ആയോ? നെറ്റ് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഓഫ് ചെയ്യാം. അവർക്കൊക്കെ എക്സ്ക്യൂസ് ഉണ്ട്. അതല്ല വീട്ടിലല്ല പുറത്താണ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ. അല്ലാത്തവർക്ക് ഓണാക്കാൻ സാധിക്കുന്നവർക്കൊക്കെ ഓണാക്കാലോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 2 കടക്കാണ്. ഗീതാ വിഷയ സംഗ്രഹം. ഗീതാ വിഷയ സംഗ്രഹം എന്ന പേര് പോലെ തന്നെയാണ്. നമ്മൾ ഒന്നാമത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീതയുടെ എന്തൊക്കെ പറഞ്ഞ 3 ഭാഗങ്ങൾ അല്ലെ. അതായത് കർമ്മയോഗത്തെ കുറിച്ചും ഭക്തിയോഗത്തെ കുറിച്ചും ജ്ഞാനയോഗത്തെ കുറിച്ചും ഈ അധ്യായത്തിൽ ഉപദേശിക്കുന്നുണ്ടെന്ന് പറഞ്ഞു നമ്മള്. ഇതാണ് ഈ അധ്യായത്തിന് എങ്ങനെ പേരിട്ടത്. നമ്മള് ഗീതാ വിഷയ സംഗ്രഹം കൂടി പറയാനായിട്ട് കാരണം പിന്നെ നമ്മൾ പറഞ്ഞു സാഖ്യയോഗം എന്നും കൂടിയാണിത് അറിയപ്പെടുന്നത്. പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് രണ്ടാമത്തെ അധ്യായം നമ്മുടെ. അപ്പൊ അതില് അധ്യായത്തിലേക്ക് പോകാം. ഒന്നാമതിൽ സംശയമൊന്നുമില്ലല്ലോ എല്ലാവർക്കും? ഓക്കെയാണ്? ആണോ? ഓക്കെയാണ്. ശരി, നമുക്ക് അപ്പൊ അധ്യായം 2 കടക്കാം. അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദന. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. അപ്പൊ അർജുനൻ കരയാണ് ഇവിടെ. കണ്ണില് നോക്കി അശ്രുക്കൾ നിറഞ്ഞു നിൽക്കുന്ന പറയുന്നത് അല്ലെ. ഒന്നാമത്തെ അധ്യായം നമ്മൾ എങ്ങനെയാ അവസാനിപ്പിച്ചത്? യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അർജുനൻ വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ച് രഥത്തിൽ ഇരിക്കുന്നതായിട്ടാണ് സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ ഒന്നാമത്തെ അധ്യായം അവസാനിച്ചത്. അപ്പൊ സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയാണ്, അങ്ങനെ അർജുനൻ അശ്രുക്കളൊക്കെ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന അർജുനൻ കണ്ണുകളൊക്കെ നിറഞ്ഞു നിൽക്കണം. ആ അർജുനനെ കണ്ടിട്ട് ഭഗവാൻ പറയാണ്, മധുസൂദനൻ ഭഗവാൻ പറയാൻ തുടങ്ങാണ്. അപ്പൊ ഭഗവാന്റെ ശ്ലോകം വരാണ്. ഇവിടെ പറയുന്നത് എന്താണ്? നമ്മളെ കണ്ണുനീരെന്ന് പറഞ്ഞാൽ എന്താണ് പറയണത്?
ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണമാണ്. അതായത് ഭൗതികമായ അനുകമ്പ കൊണ്ടും വിലാപം കൊണ്ടാണ് നമുക്ക് കണ്ണുനീര് ഉണ്ടാകുന്നത്. ആത്മാവിനെ കുറിച്ച് അറിയുമ്പോൾ, അതായത് ആത്മാവ് നാശമില്ലാത്തതാണ്, ശാശ്വതമായിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതാണ് എന്ത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്, ആത്മസാക്ഷാത്കാരം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്തില്ല, കണ്ണീരും വിലാപവും ഇല്ല. പക്ഷെ ഭൗതികമായിട്ടുള്ള അനുകമ്പ, വിലാപം, കണ്ണുനീര് ഇതൊക്കെ ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണമായിട്ടാണ് പറയുന്നത്. ഇവിടെ ഭഗവാൻ എങ്ങനെയാ സംബോധന ചെയ്തിരുന്നത്? മധുസൂദന എന്ന് പറയുന്നത്. മധുസൂദന എന്ന് പറയാൻ കാരണം മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ടാണ് മധുസൂദന എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പോ അർജുനൻ എന്താ വേണ്ടത്? തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന വ്യാമോഹം, നമ്മുടെ തെറ്റെന്താണ് ശരിയാന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അർജുനൻ നിൽക്കുന്നത്. കാരണം ബന്ധുക്കളെ വധിക്കണോ, ഭഗവാൻ പറയുന്നത് അനുസരിക്കണോ, അത് മനസ്സിലാവുന്നില്ല അല്ലെ. അപ്പൊ അവരായിട്ട് എന്ത് ചെയ്യേണ്ടെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. അപ്പൊ അതുകൊണ്ട് ആ സംശയം എന്ന് പറയുന്നത് ആരാണ്? ഒരു അസുരനെ പോലെ, ഒരു രാക്ഷസനെ പോലെയാണ്. അപ്പൊ അത് ഇല്ലാതാക്കാനായിട്ട് ആർക്ക് സാധിക്കും? അസുരനെ വധിച്ച് ഭഗവാന് സാധിക്കും. അതുകൊണ്ടാണ് അവിടെ ഭഗവാനെ മധുസൂദന എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്. എന്താ ഭഗവാൻ പറയുന്നത്? ശ്രീ ഭഗവാനുവാച കുതസ്ത്വാകശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാരിജുഷ്ടമസോർഗ്യം അകീർത്തികരമർജുന. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരു വ്യക്തിക്ക് ഒട്ടും യോജിച്ചതല്ലത്. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് നിന്നത് നയിക്കുന്നത്. ഇവിടെ ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്, അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം ചീത്ത പറയാണല്ലേ, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും യോജിച്ചതല്ല നീ ഈ പറയുന്നത്. നിന്നെ ഇത് ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് നയിക്കുക. അപ്പൊ അർജുനൻ ആരാണ്? വില്ലാളി വീരനാണ് പാണ്ഡവരില്. അപ്പൊ അർജുനൻ അത്രയും കീർത്തി കേട്ട കീർത്തിമാനായിട്ടുള്ള ഒരു വ്യക്തിയാണ് അർജുനൻ. അപ്പൊ അർജുനൻ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ പറഞ്ഞു കഴിഞ്ഞാൽ, ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അർജുനൻ എവിടേക്കാ പോക? ഉപരിലോകത്തിലേക്കല്ല പോക. എല്ലാവരും കൂടി അർജുനൻ എന്ത് പറയും? അകീർത്തിയാക്കി, കീർത്തി നഷ്ടപ്പെടാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്തിനാണ് അർജുനനോട് ഇതൊക്കെ പറയുന്നത്? അർജുനൻ ആ പരമ സത്യത്തെ, ആത്മസാക്ഷാത്കാരത്തെ കുറിച്ചുള്ള ഒരു ബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഭഗവാൻ ചെയ്യുന്നത്. അപ്പൊ ആ പരമസത്യത്തെ നമുക്ക് 3 ഭാവത്തിൽ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയൊക്കെയാണ് പരമസത്യത്തിന്റെ 3 ഭാവം? ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും അല്ലെ? നമ്മൾ പഠിച്ചിട്ടുണ്ട് അത് ഓൾറെഡി അല്ലെ. എങ്ങനെയാണ് പരമസത്യത്തെ സാക്ഷാത്കരിക്കുന്ന 3 ഭാവങ്ങള്? ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. അതിനെ നമ്മള് എന്തിനോടാണ് താരതമ്യം ചെയ്ത് പറയുന്നത്, ഉപമിച്ചിരിക്കുന്നത്? സൂര്യന്റെ പ്രകാശത്തോടും സൂര്യന്റെ ഉപരിതലത്തോടും സൂര്യദേവനോടും സൂര്യന്റെ ഗ്രഹത്തിനോടും അങ്ങനെ പറയാണ്. അതായത് ഫസ്റ്റ് നമ്മൾ പറഞ്ഞെന്താണ്? ബ്രഹ്മസാക്ഷാത്കാരം. ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രഹ്മസാക്ഷാത്കാരം ഒന്ന് പോയ നമുക്ക് 1ാമത്തെ ലെവലിലേക്ക് പോകാം. ബ്രഹ്മസാക്ഷാത്കാരം എന്ന് വെച്ചാൽ എന്താണ്? ഹരേ കൃഷ്ണ. എന്ത്? ജ്യോതിസില്, അതായത് ഭഗവാന്റെ ആ പ്രകാശം, അതാണ് എന്ത് പറയണത്? ബ്രഹ്മസാക്ഷാത്കാരം എന്ന് നമ്മൾ പറയുന്നത് അല്ലെ. ഭഗവാനെ കുറിച്ച് ഭഗവാൻ എന്നുള്ളൊരു കൺസെപ്റ്റേ ഇല്ല അവിടെ. എന്ത് മാത്രമേ ഉള്ളൂ? ഭഗവാൻ എന്ന് പറഞ്ഞ ഒരു പ്രകാശമാണ്. അതാണ് അവര് ചിന്തിക്കുന്നത്. അതാണ് ബ്രഹ്മസാക്ഷാത്കാരം. 2ാമത്തെ സാക്ഷാത്കാരം എന്ത്? പരമാത്മാ സാക്ഷാത്കാരം. 3ാമത്തേതാണ് ഭഗവത് സാക്ഷാത്കാരം. അതായത് ഇവിടെ അർജുനനെ ഭഗവാൻ വഴക്ക് പറയുന്നത് എന്തിനാണ്? ആ 3 ഭാവത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? സാക്ഷാത്കാരം നേടാൻ സാധിക്കും. അപ്പൊ മുന്നത്തിൽ നമ്മൾ പറഞ്ഞു അല്ലെ, ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞത. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് വിലാപം ഉണ്ടാകുന്നത്, നമുക്ക് കണ്ണുനീര് വരുന്നെന്ന് പറഞ്ഞു. നമുക്ക് എന്തറിയണം? ആത്മാവിന് എന്താണ് വേണ്ടത് അതാണ് ചെയ്യാന്നുള്ളതാണ് നമ്മള്. അതാണ് ശരിയായ നമ്മുടെ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ആത്മാവിന് എന്താ വേണ്ടത്? സാക്ഷാത്കാരം നേടിക്കൊടുക്കുക. ആത്മാവിന് എങ്ങനെ സാക്ഷാത്കാരം നേടിക്കൊടുക്കാൻ സാധിക്കും? 3 തരത്തിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഒന്ന് ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. അപ്പൊ ബ്രഹ്മമായ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഭഗവാന്റെ ആ ശരീരത്തിന്റെ പ്രകാശത്തിനെയാണ് എന്ത് പറയുന്നത്? ബ്രഹ്മസാക്ഷാത്കാരം. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ശംഖ് ചക്ര ഗദാ പത്മത്തോടു കൂടിയ ആ പരമാത്മാ രൂപത്തിൽ, നാരായണ രൂപത്തിൽ നമ്മുടെ ഉള്ളിലെല്ലാം ഇരിക്കുന്ന ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? പരമാത്മാ സാക്ഷാത്കാരം. 3ാമത്തേതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം. അതായത് സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം. ഇതിനെ എന്തിനോട് താരതമ്യം ചെയ്യാണ്?
ഇതിനോട് ഉപമിക്കുകയാണ് ഇതിനെ സൂര്യന്റെ പ്രകാശത്തോടും സൂര്യന്റെ ഉപരിതലത്തോടും സൂര്യഗ്രഹത്തോടും. അപ്പൊ നമുക്ക് ബ്രഹ്മത്തെ സൂര്യപ്രകാശത്തോട് താരതമ്യം ചെയ്യുമ്പോൾ എന്താണ്, സൂര്യപ്രകാശം എന്ന് പറയുമ്പോൾ നമുക്ക് ചുറ്റും പ്രകാശം കാണാം. പക്ഷെ അത് എവിടെ നിന്ന് വന്നതാണെന്നോ അത് എവിടെ നിന്ന് എന്താണ് എങ്ങനത്തെ ആണെന്നോ ഒന്നും നമുക്ക് അറിയില്ല. അതാണ് എന്ത്, സൂര്യപ്രകാശവും ബ്രഹ്മവും. രണ്ടാമത്തത് സൂര്യന്റെ ഉപരിതലവും പരമാത്മാവ്. അപ്പൊ എന്താണ്, കുറച്ചും കൂടി നമ്മൾ ഉള്ളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും, ശംഖുചക്ര ഗദാപത്മത്തോടു കൂടിയ പരമാത്മാവിനെ ദർശിക്കാൻ സാധിക്കും. അപ്പൊ അതേപോലെ തന്നെയാണ് സൂര്യന്റെ പ്രകാശത്തിൽ നിന്ന് കുറച്ചും കൂടി നമ്മൾ ചിന്തിച്ച് നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പോൾ സൂര്യന്റെ ഉപരിതലം കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ ക്ഷമയോട് കൂടി പോകുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്, ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ സൂര്യന്റെ ഗ്രഹം സൂര്യദേവനെ കാണാൻ സാധിക്കുന്നതും ആ സൂര്യദേവൻ ഉണ്ടെന്നും ആ സൂര്യദേവന്റെ ഒരു ഗ്രഹം ഉണ്ടെന്നും അവിടെ നമുക്ക് സേവനം ചെയ്യാൻ സാധിക്കുന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്, പിന്നെ നമ്മൾ ക്ഷമയോട് കൂടി പോകുമ്പോഴാണ്. അപ്പൊ അങ്ങനെ 3 തരത്തില് സാക്ഷാത്കരിക്കാൻ സാധിക്കും. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായത് അവിടെ ഏത് സാക്ഷാത്കാരാണ്, ഭഗവത് സാക്ഷാത്കാരമാണ്. ഈ ഭഗവാൻ എന്ന വാക്കിന് നമുക്കറിയാം പരാശര മഹർഷി ഒരു നിർവചനം കൊടുത്തിട്ടുണ്ട്. 6 ഭഗങ്ങളുള്ള വ്യക്തിയാണ് ആര്, ഭഗവാൻ. സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ഇത് പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്നത് ആരാണ്, ആ ഭഗവാൻ. അതാണ് ഭഗവാൻ എന്ന് പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനാണ് സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ഇത് പരിപൂർണമായി ഉൾക്കൊള്ളുന്നതാണ് ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പരാശര മഹർഷി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അപ്പൊ 3 ഭാവത്തിലൂടെ നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അതിൽ പക്ഷെ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്, ഭഗവത് സാക്ഷാത്കാരമാണ്. ക്ലൈബം മാസ്മഗമ പാർത്ഥ നൈതത്തെയ്യുപപത്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോ തിഷ്ഠ പരം തപ. ഹേ പാർത്ഥ, തരം താണ ഈ ആണത്വമില്ലായ്മയ്ക്ക് നീ അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. അപ്പോൾ പറയുന്നത് തരം താണ ആണത്തമില്ലായ്മ, എനിക്ക് അധീനനാകാൻ പാടില്ല, നിനക്ക് യോജിച്ചതല്ല നീ പറയുന്നതൊന്നും. ശത്രുക്കളെ ജയിച്ചവനെ, നീ ഇത്രയും ശത്രുക്കളെ ജയിക്കാൻ സാധിക്കുന്നവനാണ് നീ. അപ്പൊ നീ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് നീ എഴുന്നേൽക്കൂ. നിന്റെ ഹൃദയം ദൗർബല്യമാണല്ലേ, ദൗർബല്യ ഹൃദയം ഉപേക്ഷിച്ച് നീ എഴുന്നേൽക്കും. ഇത്രയും തരം താണ പ്രവർത്തികൾക്ക് നീ അധീനനാകല്ലേ എന്നിവിടെ ഭഗവാൻ അർജുനനെ ശാസിക്കാണ്. ഇവിടെ പാർത്ഥ എന്നാ വിളിക്കുന്നത്. പാർത്ഥ എന്ന് വെച്ചാൽ എന്താണ്, ഭഗവാന്റെ അച്ഛന്റെ ഭഗവാന്റെ പിതാവായിട്ടുള്ള വസുദേവരുടെ സഹോദരി കുന്തിദേവിയുടെ പുത്രനായതുകൊണ്ടാണ് അർജുനൻ എന്ത് വിളിക്കുന്നത്, പാർത്ഥൻ എന്ന് വിളിക്കുന്നത്. കൃഷ്ണനുമായിട്ട് അർജുനൻ എന്ത് ബന്ധമുണ്ട്, അപ്പോ കൃഷ്ണനും അർജുനനും തമ്മിൽ രക്തബന്ധമുണ്ട്. അച്ഛന്റെ പെങ്ങളുടെ മകനാണ് അർജുനൻ. അപ്പോ അർജുനനെ ഒരിക്കലും കൃഷ്ണൻ എങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു എന്താ പറയാ ഇവിടെ ഒരു വില കുറഞ്ഞ സന്തതിയായിട്ട്. അതായത് അർജുനൻ ക്ഷത്രിയനാണ്. അപ്പൊ ക്ഷത്രിയനായിട്ട് യുദ്ധം ചെയ്യാതെ മാറി നിന്നാൽ എന്താണ്, പേരിന് മാത്രം ക്ഷത്രിയനാവും. അപ്പൊ അങ്ങനെ കാണാനായിട്ട് ആരാഗ്രഹിക്കുന്നില്ല, പൈതൃകം നഷ്ടപ്പെട്ടവനായിട്ട് കാണാനായിട്ട് അർജുനൻ അങ്ങനെ കാണാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ അർജുനന് ഭഗവാൻ വഴക്ക് പറയുന്നത്. കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷൂഭി പ്രതിയോത്സ്യാമി പൂജാർഹാവാരിസൂദന. അപ്പൊ ഭഗവാനോട് അർജുനൻ എന്താ ചോദിക്കുന്നത്, അർജുനൻ പറഞ്ഞു, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും. അപ്പൊ അർജുനൻ ചോദിക്കുന്ന ചോദ്യം സ്വാഭാവികമായിട്ടുള്ളതാണല്ലേ അത്. അതായത് ഈ നാശകനായിട്ടുള്ള മധുസൂദന, പൂജാർഹരാണ് ആര്, ഭീഷ്മദേവനും ദ്രോണാചാര്യരും. അവരെ എങ്ങനെയാണ് ഞാൻ അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കാന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പോ അർജുനനെ സംബന്ധിച്ച്, അർജുനനെ മാത്രം നമ്മൾ ചിന്തിച്ചാല് നമുക്കറിയാം, അർജുനന്റെ പിതാവ് പാണ്ഡു രാജാവ് മരിച്ചു പോയതിനു ശേഷം അർജുനനെ ഇത്രയും സ്നേഹത്തോടെ വളർത്തി വലുതാക്കി കൊണ്ടുവന്നത് ആരാണ്, ഭീഷ്മ പിതാമഹനാണ്. വളരെയധികം സ്നേഹത്തോടു കൂടി അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് വളർത്തിക്കൊണ്ടുവന്നത് ഭീഷ്മ പിതാമഹനാണ്. പിന്നെ അതേപോലെ തന്നെ ദ്രോണാചാര്യർക്ക് കുറെ ശിഷ്യന്മാരുണ്ട്. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും സ്നേഹമുള്ള അല്ലെങ്കിൽ ഏറ്റവും വാത്സല്യമുള്ള ശിഷ്യൻ ആരോടായിരുന്നു ഏറ്റവും കൂടുതൽ സ്നേഹം, അർജുനനോടായിരുന്നു. അപ്പോ അർജുനന് അത് അനുഭവിച്ച വ്യക്തിയാണ് അർജുനൻ. അത്രയും ഇവരുടെ സ്നേഹം അനുഭവിച്ച വ്യക്തിയാണ് അർജുനൻ. ആ അർജുനൻ അവരെ വധിക്കണമെന്ന് എങ്ങനെയാണ് ചെയ്യാൻ സാധിക്കാന്ന് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. കാരണം അർജുനനെ സംബന്ധിച്ച് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത് അല്ലെ. കാരണം ഭീഷ്മദേവൻ എന്ന് വെച്ചാല് ദ്രോണാചാര്യൻ എന്ന് വെച്ചാലും അർജുനനെ സംബന്ധിച്ച് അത്രയും പ്രിയപ്പെട്ട വ്യക്തികളാണ് രണ്ടുപേരും. അപ്പൊ അവരെ എങ്ങനെയാണ് ഞാൻ അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കാന്നാണ് ഇവിടെ
അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ എന്താ പറയണത്, ഗുരുജനങ്ങളോട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വാക്സമരത്തിൽ പോലും നമ്മൾ ഏർപ്പെടാൻ പാടില്ല എന്നാണ് സാധാരണ ഒരു മര്യാദ പറയുന്നത്. അപ്പൊ ഒരിക്കലും നമ്മൾ ഗുരുജനങ്ങളോട് വാക്കുകൊണ്ട് പോലും നമ്മൾ അവരെ എതിർക്കാനായിട്ട് പാടില്ല. പിന്നെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത് എന്താണ്, ഭഗവാന്റെ പിതാമഹൻ ഉഗ്രസേനനോ അല്ലെങ്കിൽ ഭഗവാന്റെ ഗുരു സന്ദീപനി മഹർഷി അവരെ എതിർക്കാനായിട്ട് ഭഗവാൻ ചെയ്യുമോ എന്നാണ് ഇവിടെ അർജുനൻ തിരിച്ചു ചോദിക്കുന്നത്. അപ്പൊ എന്നോട് പറഞ്ഞല്ലോ എന്താണ് ഭീഷ്മദേവനും പിന്നെ ദ്രോണാചാര്യർക്കുമെതിരെ അസ്ത്രം പ്രയോഗിക്കാൻ. അർജുനൻ ചോദിക്കാൻ അതേപോലെ ഭഗവാന്റെ ഉഗ്രസേനായിട്ടോ അല്ലെങ്കിൽ സന്ദീപനി മഹർഷിയായിട്ട് എതിർക്കാനായിട്ട് കൃഷ്ണൻ തുനിയോ എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്, അർജുനൻ ചോദിക്കുന്നത്. അത്രയും അർജുനന് സഹിക്കാൻ പറ്റുന്നില്ല. ഗുരു നഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും പൈഷ്യമ്മപീഹ ലോകേ ഹത്വാർത്ഥ കാമാംസു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുചിരപ്രതിക്താൻ. എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ച് ഉപജീവിക്കുന്നതാകും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം വ്യക്തമംഗിലമാകും. അപ്പൊ ഇവിടെ എന്താ പറയണത്, അർജുനൻ പറയാണ് എന്റെ ഗുരുജനങ്ങളായിട്ടുള്ള മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട്, ഈ ഗുരുജനങ്ങളാണ് ഇവരൊക്കെ, അവരുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാളും നല്ലത് എന്താണ്, ഞാൻ ഭിക്ഷയെടുത്ത് ജീവിച്ചോണ്ട്. അങ്ങനെ ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളൊക്കെ വഞ്ചിക്കപ്പെടുകയാണെങ്കിൽ നമ്മൾ ആസ്വദിക്കുന്ന ഈ സുഖ സൗകര്യങ്ങളൊക്കെ എന്തായിട്ട് മാറും, രക്തം നിറഞ്ഞതായിട്ട് മാറും, രക്തപങ്കിലായിട്ട് മാറും. അപ്പോ അർജുനൻ രാജകുമാരനാണ്, രാജകുടുംബത്തിൽ ജനിച്ചത് അർജുനൻ. പക്ഷെ അർജുനൻ എന്താ ചിന്തിക്കുന്നത്, ഭിക്ഷ എടുത്താലും വിരോധമില്ല, ഇവരെ വധിക്കാനായിട്ട് ആര് താല്പര്യമില്ല, ആർക്ക്, അർജുനന് താല്പര്യമില്ല. കാരണം അങ്ങനെ നമുക്ക് കിട്ടുന്ന സുഖങ്ങളൊക്കെ ഇങ്ങനെ രക്തം നിറഞ്ഞതാവും, രക്തപങ്കിലമാകുന്നാണ് അർജുനൻ പറയുന്നത്. ഇവിടെ ശാസ്ത്രപ്രകാരം നമ്മളോട് എന്താ പറയുന്നത്, വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്തവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ നമുക്ക് ഉപേക്ഷിക്കാം. അപ്പൊ നമുക്ക് എങ്ങനെയുള്ള ഗുരുവിനെ നമുക്ക് ഉപേക്ഷിക്കാം, ദുഷ്കൃത്യം ചെയ്ത ഗുരുവിനെ അല്ലെങ്കിൽ വിവേകം നശിച്ച ഗുരുവിനെ നമ്മള് ഉപേക്ഷിക്കാന്നാണ് പറയുന്നത്. അപ്പൊ ദ്രോണാചാര്യരുടെ ഭീഷ്മരുടെയും അയോഗ്യത എന്താണ് പറഞ്ഞത് അവിടെ, ദ്രോണാചാര്യരും ഭീഷ്മരും ഇതേപോലെ തന്നെ ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്യേണ്ടി വന്നു, ദുര്യോധനന്റെ പക്ഷത്ത് ചേരേണ്ടതായിട്ടുള്ള ബാധ്യത വന്നു. അപ്പോ സാമ്പത്തിക പരിഗണനകൾക്ക് വശംവദരായിട്ട് അവർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തിയാണ് അവർ ചെയ്തത്. അതുകൊണ്ട് തന്നെ അവർ ഗുരുത്വത്തിന്റെ മഹത്വം നഷ്ടപ്പെടുത്തി. അതുകൊണ്ട് ഇവര് പിന്നെന്തായിട്ട് മാറി, അവര് അങ്ങനെയുള്ള ഗുരുവിനെ നമുക്ക് ഉപേക്ഷിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. നൈത ദിക്മകദരന്നോ ഗരീയോ യത്വാ ജയേമ യദിവാനോ ജയേയുഹു യാനേവ ഹത്വാ നജിജീവിഷാമ സേവസ്ഥിത പ്രമുഖേതാർത്ഥരാഷ്ട്രഃ. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം, എങ്കിലും അവർ ഇപ്പോൾ യുദ്ധത്തിനായി എന്റെ മുമ്പാകെ വന്നു നിൽക്കുന്നു, നമ്മുടെ മുമ്പാകെ വന്നു നിൽക്കുന്നു. അപ്പൊ ഇവിടെ പറയാണ്, അവരെ ജയിക്കുന്നതാണോ അല്ലെങ്കിൽ അവരാൽ തോൽക്കപ്പെടുന്നതാണോ, ഏതാണ് നല്ലതെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു കാര്യം മാത്രം അറിയാം, ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് ഒരു കാര്യമില്ല, യുദ്ധമാണെങ്കിലോ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയും ചെയ്യാണ്. അപ്പൊ ഇവരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ എന്തിനവരെ കൊന്നിട്ട് ജീവിക്കുന്നത്, നമ്മൾ കുറെ രാജ്യം നേടിയതിനു വേണ്ടി കാണിക്കാൻ. അത് ആരെ കാണാനുള്ളത്, ആരെങ്കിലും ഉണ്ടോ കാണാൻ, ആരുമില്ല കാണാനായിട്ട്. ഇവര് മാത്രമേ ഉള്ളല്ലോ, പിന്നെ ആരും ഉണ്ടാവില്ല. എല്ലാവരും വധിക്കേണ്ടി വരും, അപ്പോഴല്ലേ രാജ്യം കിട്ടുള്ളൂ. അപ്പൊ ഇതൊക്കെ കിട്ടിയിട്ട് കാണാൻ പോലും ആരില്ല. നമുക്കിപ്പോ എന്തെങ്കിലും ഒരു കാര്യം കിട്ടുമ്പോ നമ്മൾ അത് എന്ത് ചെയ്യും, ഒന്നില്ലെങ്കിൽ നമ്മളെ ബന്ധക്കാരെ മുഴുവൻ ഫോൺ വിളിച്ച് പറയും, അല്ലെങ്കിൽ നമ്മൾ എല്ലാവരും വീട്ടിലും പോയിട്ട് കാണിച്ചു കൊടുക്കും. ഇതൊന്നും ചെയ്യാൻ ഇവിടെ ആർക്ക് സാധിക്കില്ല, അർജുനന് സാധിക്കില്ല. പിന്നെ എന്തിനാ അതൊക്കെ കിട്ടിയിട്ട് കാര്യം എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്, അർജുനൻ ചോദിക്കുന്നത്. അർജുനൻ മഹാനായ ഒരു ഭഗവത് ഭക്തൻ മാത്രമല്ല, വിവേകശാലിയും സുനിന്ദ്രിതമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനാണെന്ന് വ്യക്തമാകുന്നുണ്ട്. അപ്പൊ അർജുനൻ എന്ന് വെച്ചാൽ ഒരു ഭക്തൻ മാത്രമല്ല, എന്താണ്, വിവേകശാലിയാണ്, നിയന്ത്രിതമായ മനസ്സുള്ളവനും ഇന്ദ്രിയങ്ങളും ഉള്ളവനുമാണ് ആര്, അർജുനൻ. അപ്പൊ അർജുനൻ ഭിക്ഷാടനം ചെയ്യാന്ന് പറയുന്നത്, രാജകുടുംബത്തിൽ പിറന്നു പക്ഷെ ഭിക്ഷാടനം ചെയ്യാന്ന് പറയുന്നത് എന്താണ്, അർജുനന്റെ നിസ്സംഗതയാണ് പറയുന്നത് അവിടെ. അത്രയും ഒന്നും ചെയ്യാനില്ല അർജുനൻ. അപ്പൊ അതുകൊണ്ടാണ് അർജുനൻ അങ്ങനെ പറയുന്നത്. ഇവിടെ ഇതൊക്കെ കൂടി വന്നപ്പോ എന്താണ്, ആത്മീയ ഗുരുവായിട്ടുള്ള കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസവും സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളും കൂടി കലർന്നപ്പോ അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂടും. അങ്ങനെ അർജുനൻ എന്താണ്, മോക്ഷപ്രാപ്തിക്ക് സർവ്വതാ യോഗ്യനാണെന്ന് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ അടുത്ത് എന്താ പറയണത് ഇവിടെ, കാർപ്പണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേതഃ യശ്രേയസാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതി മാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് വേണ്ടതെന്ന്
പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി എനിക്ക് ഉപദേശം തന്നാലും. ഇപ്പൊ ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടവരെനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. എന്താ പറയണത് അപ്പൊ? കാരണം അർജുനൻ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവില്ല. അർജുനന്റെ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു. അപ്പൊ എന്ത് ചെയ്യണം എന്ന് അർജുനന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ എന്ത് ചെയ്യണം? എനിക്ക് എന്താണോ യോജിച്ചത് അതൊന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോ എന്ത് ചെയ്തു? അങ്ങയെ ശരണം പ്രാപിച്ചു, എനിക്ക് ദയവായിട്ട് ഉപദേശം തന്നാലും എന്ന് ഭഗവാനോട് ഇവിടെ അർജുനൻ പറയാണ്. അപ്പൊ ജീവിതത്തിലെ ലക്ഷ്യം നമുക്ക് നിറവേറ്റാനായിട്ട് വഴി കാട്ടിത്തരാനായിട്ട് കഴിവുള്ള ഒരു ഗുരുവിനെ നമ്മൾ സമീപിക്കണം. നമുക്ക് എല്ലാവർക്കും വരും ഇതേപോലത്തെ പല സിറ്റുവേഷനുകൾ അല്ലെ. അർജുനനെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ് അർജുനന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഇതുവരെ സ്നേഹം തന്ന് വളർത്തിക്കൊണ്ടു പോയിട്ടുള്ള പിതാമഹനായിട്ടുള്ള ഭീഷ്മദേവനും ഗുരു എല്ലാവരിലും വെച്ചിട്ട് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ശിഷ്യനാണ് ആര്? അർജുനൻ. ആ ദ്രോണാചാര്യെ സംബന്ധിച്ച് അങ്ങനെയുള്ളവരെയാണ് ആര് വധിക്കേണ്ടത്? അർജുനൻ വധിക്കേണ്ടത്. അപ്പൊ എല്ലാവർക്കും ഇതേപോലെ പല നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സിറ്റുവേഷൻസ് കൂടെ നമ്മളൊക്കെ കടന്നു പോകും. അപ്പൊ നമുക്ക് അവിടെ വഴി കാട്ടാനായിട്ട് ആര് വേണം? ഒരു വിശ്വാസിനായിട്ടുള്ള ഒരു ഗുരു, നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റുന്ന ഒരു ഗുരു. അപ്പൊ ആ വ്യക്തി, ഗുരുവിലൂടെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് വേണ്ട തീരുമാനങ്ങൾ എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. കൂടെ പറയുന്നത് അങ്ങനെ നമ്മുടെ ലക്ഷ്യം അപ്പോഴും ഇപ്പൊ എന്താണ്? സാക്ഷാത്കാരാണ് നമ്മുടെ ലക്ഷ്യം. ആ സാക്ഷാത്കാരത്തെ കുറിച്ച് മനസ്സിലാകാതെ മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ ലോകം ത്യജിക്കുന്നവൻ കൃപണന്മാരാണെന്നാ പറയുന്നത്. അപ്പൊ നമ്മളൊക്കെ കൃപണന്മാരാണെന്നാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ എന്താണ് കൃപണൻ എന്ന് പറയുന്നതിന്റെ അർത്ഥം? കൃപണൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പിശുക്കൻ എന്നാണ് അർത്ഥം. കൃപണൻ എന്ന് വെച്ചാല് പിശുക്കൻ എന്നാണ് അർത്ഥം. അപ്പൊ ഇവിടെ എങ്ങനെയാണ് പിശുക്കൻ എന്നുള്ള വാക്ക് വരുന്നത്? അതായത് നമ്മുടെ ഒരു മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം എന്താണ്? എപ്പോഴും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് മനുഷ്യന്റെ ജന്മം. ആ മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാല് നമ്മൾ എന്ത് ചെയ്യണം? ആ ആത്മാവിനെ സാക്ഷാത്കാരത്തിലേക്ക് വേണ്ടി നയിച്ചു കൊടുക്കണം. അപ്പൊ പിശുക്കന്മാരെ പണി എന്താണ്? എത്ര പൈസ ഉണ്ടെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കില്ല അവര് അല്ലെ. എത്ര പൈസ ഉണ്ടെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാത്തവരാണ് നമ്മൾ പിശുക്ക് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിട്ടും, നമ്മളൊരു മനുഷ്യജന്മം കിട്ടി, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജന്മമെടുത്തു, നമുക്ക് കുറെ ശാസ്ത്രങ്ങളുണ്ട്, പക്ഷെ ഇത്രയും സൗകര്യങ്ങൾ നമ്മൾ ഉണ്ടായിട്ടും ഇതൊന്നും ഉപയോഗിക്കാതെ നമ്മള് വെറുതെ ജനിച്ചു, സാധാരണ ഒരു മനുഷ്യനായിട്ട് ജനിച്ചു, എന്നിട്ട് നമ്മള് പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ് പ്രശ്നം? സാക്ഷാത്കാരം നേടാൻ സാധിക്കില്ല. നമുക്ക് ഇതൊന്നും ചെയ്യാതെ നമ്മൾ വെറുതെ ജനിച്ച് മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പോലെ തന്നെയാണ്? പട്ടികളെയും പൂച്ചകളെയും പോലെയാണ്. അപ്പൊ നമ്മൾ ആരാണ്? പിശുക്കന്മാരാണ്. നമുക്ക് ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിട്ടും നമ്മളൊന്നും ഉപയോഗിക്കാതെ വന്ന നമ്മൾ ആരാണ്? നമ്മൾ പിശുക്കന്മാരാണെന്നാ പറയണത്. മനസ്സിലായോ? ഇവിടെ കൃപണൻ എന്നുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്ന്? ഹരേ കൃഷ്ണ. മനസ്സിലായി. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ചെയ്യുന്നത് ഭൗതികമായ ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവൻ കൃപണനാണ്. അപ്പൊ കൃപണൻ എന്ന് ഭഗവത്ഗീതയുടെ കാഴ്ചപ്പാടിൽ ആരാണ് കൃപണൻ? നമ്മുടെ ജീവിത വീക്ഷണം, ഭൗതികമായിട്ടുള്ള ജീവിത വീക്ഷണത്തില് എന്റെ ഭാര്യ, എന്റെ കുടുംബം, എന്റെ സമൂഹം, എന്റെ രാജ്യം അല്ലെങ്കിൽ എന്റെ വീട് എന്നുള്ള രീതിയിൽ മാത്രം സ്നേഹം പുലർത്തിക്കൊണ്ട് പോയി സമയം പാഴാക്കുന്നവരാരാണ്? കൃപണന്മാരാണെന്നാണ് പറയുന്നത്. അതായത് നമുക്ക് നല്ലൊരു വഴി നമ്മൾ ഉണ്ടായിട്ടും അത് തെരഞ്ഞെടുക്കാത്തവരെ പിശുക്കന്മാരെന്ന് പറയുന്നു. കൂടെ അർജുനൻ ശിഷ്യൻ എന്ന നിലയിൽ ഭഗവാന് സ്വയം സമർപ്പിക്കുന്നു. അങ്ങനെ ഗുരുവൻ ശിഷ്യനുമായിട്ടുള്ള സംഭാഷണം തുടങ്ങാണ്. ഗുരുവും ശിഷ്യനും തമ്മിലുള്ള സംഭാഷണം എപ്പോഴും എങ്ങനെയായിരിക്കും? ഗൗരവം നിറഞ്ഞതായിരിക്കും. നഹി പ്രപശ്യാമി മമാപനുത്യാത് ഉച്ഛോഷണം ഇന്ദ്രിയാണാം അവാപ്യ ഭൂമാവസപ്നമൃദ്ധം രാജ്യം സുരാണാം അഭിജാതിപത്യം. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പദ് സമൃദ്ധവും എതിരാളികളില്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിൽ ഉള്ളതുപോലെ പരമാധികാരത്തോടുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈ ഭൂമിയില് ഇന്ദ്രിയങ്ങളെ അലട്ടാനായിട്ട്, ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ദുഃഖങ്ങളെ ശമിപ്പിക്കാനായിട്ട്, ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ദുഃഖം ശമിപ്പിക്കാനുള്ള ഒരു മാർഗവും ആര് കാണുന്നില്ല? ഇവിടെ അർജുനൻ കാണുന്നില്ല. എന്താ പറയുന്നത്? സമ്പൽ സമൃദ്ധമായിട്ടുള്ളത്, എതിരാളികൾ ഇല്ലാത്തത്, ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളത് പോലെയുള്ള പരമാധികാരത്തോടു കൂടിയുള്ള സാമ്രാജ്യം എനിക്ക് ലഭിച്ചാൽ പോലും എന്റെ ഈ ദുഃഖത്തെ മാറ്റാനായിട്ട് ആർക്കും സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അപ്പൊ ഇവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം കാണാനായിട്ട് ആരെക്കൊണ്ട് സാധിക്കുള്ളൂ? ഒരു ആചാര്യനെ സാധിക്കുള്ളൂ. ആചാര്യന്റെ സഹായം ഇല്ലാതെ നമുക്കത് സാധിക്കില്ല.
അപ്പൊ ഒരു ആചാര്യൻ എങ്ങനെയായിരിക്കണം? കൃഷ്ണാവബോധത്തില് നിപുണനായ വ്യക്തിയായിരിക്കണം ഒരു ആചാര്യൻ. അങ്ങനെയുള്ള വ്യക്തികൾക്കല്ലാതെ ആരാകാൻ സാധിക്കില്ല? ആചാര്യനാകാൻ സാധിക്കില്ല. കാരണം നമ്മൾ പറഞ്ഞില്ല, കൃഷ്ണാവബോധത്തിന്റെ പ്രത്യേകത എന്താണ്? നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് അല്ലെ. അപ്പൊ നമുക്ക് ഒരു ഗുരുവാവാൻ വേണ്ട യോഗ്യതകളുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ആരാകാൻ സാധിക്കുള്ളൂ? ഒരു ഗുരുവാകാനായിട്ട് സാധിക്കുള്ളൂ. വാചോവേഗം, മനസാ ക്രോധവേഗം, ജിഹ്വാവേഗം, ഉപസ്ഥവേഗം, ഏതാൻ വേഗാൻ യാ വിഷഹേദ ധീരഃ സർവാമപീമാം പൃഥിവീം ശിഷ്യ. അതായത് നമ്മൾ വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം ഈ കാര്യങ്ങളുടെ ത്വരകള് നിയന്ത്രിക്കാൻ സാധിക്കുക, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് ആര്? ഗുരു എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്കാണ് ഗുരുവാകാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതിന് കൃഷ്ണാവബോധ ശാസ്ത്രത്തിലെ നിപുണനായവർക്കാണത് സാധിക്കുന്നതെന്ന് ഇവിടെ പറയണം. കൂടെ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നമ്മൾ ഈ ഭൗതിക ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ക്ലേശങ്ങളാണ് എന്ത്? ജന്മ, മൃത്യു, ജരാവ്യാധി, ജനനം, മരണം, വാർദ്ധക്യം, അതുപോലെ തന്നെ രോഗം. ഇതിൽ നിന്ന് നമുക്ക് മറികടക്കാൻ നമുക്ക് എന്തുകൊണ്ടും സാധിക്കില്ല. നമ്മളിപ്പോ ധനം കുറെ നേടിയത് കൊണ്ടോ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടായത് കൊണ്ടോ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളല്ല ഇരുന്നാലും ഇത് നമുക്ക് പരിഹരിക്കണമെങ്കിൽ എന്ത് വേണം? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മാറിയാൽ മാത്രമേ നമുക്ക് ഇത് പരിഹരിക്കാനായിട്ട് സാധിക്കുള്ളൂ. സഞ്ജയ ഉവാച ഏവ മുക്ത ഋഷികേശം ഗുഡാകേശ പരം തപ നയോത്സ്യ ഇതി ഗോവിന്ദ മുക്ത തൃഷ്ണേ ബഭൂവഃ. സഞ്ജയൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് ശത്രുസംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദ ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണൻ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് അർജുനൻ എന്ത് ചെയ്തു? വീണ്ടും ഞാൻ യുദ്ധം ചെയ്യാനില്ല കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. കൂടെ അർജുനൻ യുദ്ധം ചെയ്യാതെ പോർക്കളം വിട്ടിട്ട് പോയാലോ? പോകുന്ന ഇതാര് പറയണ? സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയാണ്. അപ്പൊ ധൃതരാഷ്ട്രക്ക് ഇത് കേൾക്കുമ്പോ സന്തോഷാവും, അർജുനൻ യുദ്ധം ചെയ്യണില്ല എന്ന് കേൾക്കുമ്പോ. അത് കാരണം കൊണ്ട് സഞ്ജയനോട് എങ്ങനെയാ പറയുന്നത്? പരന്തപ, ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവനാണ് ആര് പറയുന്നത്? ഇവിടെ വിശേഷിപ്പിക്കുന്നത് അർജുനെ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ആ പദപ്രയോഗം കൊണ്ട് ആരെ നിരാശപ്പെടുത്താണ് ഇവിടെ? ധൃതരാഷ്ട്ര സഞ്ജയെ നിരാശപ്പെടുത്താണ് ചെയ്യുന്നത്. തമുവാച ഋഷികേശം പ്രഹസന്നിവ ഭാരത സേനയോരൂപയോർമധ്യേ വിഷീദന്തമിതം വചഃ. അല്ലയോ ഭാരത, അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. അപ്പൊ ഇനി രണ്ട് സൈന്യത്തിന്റെ നടുക്ക് വെച്ചിട്ട് മന്ദഹാസത്തോടെ ചിരിച്ചുകൊണ്ടാണ് അർജുനന്റെ അടുത്ത് കൃഷ്ണൻ പറയുന്നത്. എന്തുകൊണ്ടാണ് ഭഗവാൻ അവിടെ ചിരിക്കുന്നത്? കാരണം ആദ്യം എങ്ങനെയായിരുന്നു? രണ്ടുപേര് സുഹൃത്തുക്കളായിരുന്നു. ആ സുഹൃത്ത് ഇപ്പൊ തന്റെ ആരായിട്ട് മാറി? ശിഷ്യനായിട്ട് മാറി. അപ്പൊ അത് ആലോചിച്ചാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നവിടെ? മന്ദഹസിക്കുന്നത്. അപ്പൊ ശിഷ്യനായിട്ട് സ്വീകരിച്ചപ്പോ ഒരു ഗുരുവിന്റെ ഗാംഭീര്യത്തോടെന്ന പോലെ ശിഷ്യനോട് യഥാവിധി സംസാരിക്കാൻ തുടങ്ങാണ് ഇവിടെ ആര്? ഭഗവാൻ. അശോജാനന്യശോജസ്ത്വം പ്രജ്ഞവാദാംശ ഭാഷസേ ഗതാംസൂന ഗതാംസൂഞ്ച ജ്ഞാനശോചന്തി പണ്ഡിതഃ. ഫസ്റ്റ് എന്ന് പറയുന്നത് ഇവിടെ ശ്രീ ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നെങ്കിലും ആവശ്യമില്ലാത്തവയെ പറ്റി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. അപ്പൊ ആദ്യം തന്നെ പറയാണ് അർജുനൻ എന്തില്ല എന്നാ പറയുന്നത്? ഇവിടെ ബുദ്ധിയില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം എന്താണ്? നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നു. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ? നമുക്ക് ബുദ്ധിയുണ്ട് അല്ലെ? ബുദ്ധിമാനെ പോലെ സംസാരിക്കുന്നു. ഓക്കെ. അടുത്തത് ആവശ്യമില്ലാത്തവയെ പറ്റി ദുഃഖിക്കുകയും ചെയ്യുന്നു. പക്ഷെ നീ എന്ത് ചെയ്യുന്നു? ആവശ്യമില്ലാത്ത കാര്യത്തിനെ കുറിച്ച് നീ ദുഃഖിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് എന്താ പറയണത്? ബുദ്ധിമാന്മാരൊരിക്കലും ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ വിലപിക്കാറില്ല. അപ്പൊ അവിടെ അർജുനൻ എന്ത് ചെയ്യണ്ടു? ഇതൊക്കെ ചിന്തിക്കുന്നുണ്ടല്ലേ. അപ്പൊ അതുകൊണ്ട് പറയണ ബുദ്ധിമാന്മാരൊരിക്കലും ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ വിലപിക്കാറില്ല. അപ്പൊ അർജുനനെ ഭഗവാനോട് എന്തില്ലാന്ന് പറയണത്? ബുദ്ധി ഇല്ല എന്നാണ് പറയണത്. നീ ബുദ്ധിമാനല്ല എന്ന് ഇൻഡയറക്ട്ലി പറയാണ് ചെയ്യുന്നത്. നിന്റെ സംസാരം കേട്ടതൊന്നും നീ ബുദ്ധിമാനാണെന്ന്. പക്ഷെ നീ എന്താ ചെയ്യണത്? ആവശ്യമില്ലാത്തതിനെ കുറിച്ച് ദുഃഖിക്കുന്നു. ബുദ്ധിമാന്മാർ ഒരിക്കലും എന്ത് ചെയ്യില്ല? ജീവിച്ചവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ ഒരിക്കലും വിലപിക്കാറില്ല ബുദ്ധിമാന്മാരെന്ന് ഭഗവാനോട് പറയുന്നത്. ഇവിടെ ജ്ഞാനം, അറിവെന്ന് പറഞ്ഞാൽ എന്താണ് പറയണത്? പദാർത്ഥത്തിന്റെ, ശരീരത്തിന്റെയും ജീവാത്മാവിന്റെയും അതിനെ രണ്ടിനെ നിയന്ത്രിക്കുന്ന ആ പരമദിവ്യോത്തമ പുരുഷനെയും കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് വരുന്ന അധ്യായങ്ങളിലും നമുക്ക് വിശദീകരിക്കുന്നുണ്ട്. അറിവ് എന്ന് പറഞ്ഞാല് ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും പിന്നെന്താണ്? പദാർത്ഥം, ശരീരത്തെ കുറിച്ചും ഉള്ള അറിവാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ശരീരം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിയാനുള്ളതാണ് നമ്മുടെ ശരീരം.
ആത്മാവിന്റെ അത്രയും പ്രാധാന്യം എന്തിനില്ല ശരിക്കും? ആ ശരീരത്തിനില്ല. ഇതറിഞ്ഞ വ്യക്തി ആരാണ് ശരിക്കും? വിജ്ഞാനിയാണ്. നമ്മുടെ ശരീരം ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിയാനായിട്ടുള്ളതാണെന്ന് നമുക്കറിയാം. ആ ശരീരത്തിന് എന്തിന്റെ അത്രയും പ്രാധാന്യം ഇല്ല? ആത്മാവിന്റെ അത്രയും പ്രാധാന്യം ശരീരത്തിനില്ല. ഇതറിഞ്ഞ വ്യക്തി ആരാണ്? വിജ്ഞാനിയാണെന്ന് ഭഗവാനോട് പറയുന്നത്. ന തേവാഹം ജാതുനാസം ന ത്വം നേമേ ജനാധിപ ന ചൈവാന ഭവിഷ്യാമ സർവേ വയമതാ പരം. ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേ ഇല്ല, അതുപോലെ നീയും ഈ കാണുന്ന രാജാക്കന്മാരുമെല്ലാം എന്നും ഉണ്ടായിരുന്നു. ഒരിക്കലും നാം ആരും ഇല്ലാതാവുന്നില്ല. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, ഞാൻ ഇല്ലാതിരുന്നിട്ടുള്ള ഒരു കാലമില്ല, നീയും ഇല്ലാതിരുന്നിട്ടുള്ള ഒരു കാലമില്ല. ഈ പറഞ്ഞ രാജാക്കന്മാരെല്ലാവരും അവരും എന്നുണ്ടായിരുന്നു? എപ്പോഴും ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും എല്ലാ സമയത്തും ഉണ്ട്. നമ്മൾ ആരും ഒരിക്കലും ഇല്ലാതാകുന്നില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. എന്തിനാ പറയുന്നത്? സർവോത്കൃഷ്ടനായ വ്യക്തിയാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാന്റെ സനാതന സുഹൃത്താണ് അർജുനൻ. ഓർക്കളത്ത് ഒത്തുചേർന്നിട്ടുള്ള രാജാക്കന്മാരെല്ലാവരും ശാശ്വത വ്യക്തികളാണ്. അവരാരും മുൻകാലത്ത് ജീവിക്കാത്തവരോ മേലിൽ ശാശ്വതത്വം നഷ്ടപ്പെട്ടവരോ അല്ല. അവരുടെ വ്യക്തിത്വം പണ്ടേ ഉള്ളതാണ്. അത് ഭാവിയിൽ ഉണ്ടാകുകയും ചെയ്യും, നിലനിൽക്കുകയും ചെയ്യും. അതിനാൽ ആരും ദുഃഖിക്കേണ്ടതില്ല. ആത്മീയ വ്യക്തിത്വം ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ എന്ത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ? ഈ ആത്മീയ വ്യക്തിത്വത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഭഗവാൻ ഇവിടെ എന്താണ് പറയുന്നത്? ഭഗവാന്റെ തന്നെ എല്ലാവരും ശാശ്വത വ്യക്തികളാണ്. അപ്പൊ മുൻകാലത്ത് ഈ ജീവിക്കാത്തവരോ ശാശ്വതത്വം നഷ്ടപ്പെട്ടവരോ അല്ല ആരും. അപ്പൊ അവരുടെ വ്യക്തിത്വം പണ്ടേ ഉള്ളതാണ്, അത് ഇനിയും ഉണ്ടാകും. ഇനി അതിന് ആരെ കുറിച്ചും ദുഃഖിക്കേണ്ട ആവശ്യം ഇല്ല എന്നിവിടെ ഭഗവാൻ പറയുന്നത്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജഗജ്ജര തഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്തത്രാന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ ശരീരസ്ഥനായ ആത്മാവിന് എപ്പോഴും എന്തുണ്ട്? ഒരു ശരീരത്തിലിരിക്കണം. അങ്ങനെ ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട്, ആത്മാവില്ലെങ്കിൽ ആ ശരീരത്തിന് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഈ ബാല്യത്തിലേക്കും കൗമാരത്തിലേക്കും ഒന്നും കടക്കാൻ ആ ശരീരത്തിന് സാധിക്കില്ല. അപ്പൊ ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ആത്മാവ് എന്ത് ചെയ്യും? യൗവനത്തിലേക്കും വാർദ്ധക്യത്തിലേക്കും ഒക്കെ കടക്കുന്നത് പോലെ തന്നെ മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും. സമചിത്തനായ ഒരു വ്യക്തിക്ക് അതിനെക്കുറിച്ച് സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ അത് മനസ്സിലാക്കാവുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും അതിനെക്കുറിച്ച് എന്തുണ്ടാവില്ല? സംഭ്രമം ഉണ്ടാവില്ല. അല്ലാത്തവർക്ക് അത് മനസ്സിലാക്കാനായിട്ട് കഴിയണമെന്നില്ല പറഞ്ഞാലും. അപ്പൊ ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി എന്നിവയുടെ വ്യവസ്ഥയെ പൂർണ്ണമായ അറിവ് നേടിയ വ്യക്തി ധീരൻ എന്ന് പറയാം. അപ്പൊ ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും പ്രകൃതിയെ കുറിച്ചും പിന്നെ ആത്മീയ പ്രകൃതിയെ കുറിച്ചും ഇതിനെക്കുറിച്ചൊക്കെ പൂർണ്ണമായിട്ട് അറിവ് നേടിയ വ്യക്തിയാണ് ആര്? ധീരൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് ഇതിനെ കുറിച്ച് ചിന്തയുണ്ടാവില്ല? ഈ ശരീരത്തിന് വരുന്ന വ്യത്യാസങ്ങൾ, ആ പരിണാമങ്ങളെ കുറിച്ച് വ്യാമോഹം ഉണ്ടാവില്ല. ഇപ്പൊ ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? രണ്ട് തുണ്ടുകളായിട്ട് വിഭജിക്കാൻ സാധ്യമല്ല എന്ന കാരണം കൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള മായാവാദ സിദ്ധാന്തം, അദ്വൈത സിദ്ധാന്തം ഒന്നും ഇവിടെ സ്വീകരിക്കാനായിട്ട് സാധ്യമല്ല. വെള്ളത്തിൽ കാണുന്ന ആകാശത്തിന്റെ പ്രതിബിംബം സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും ഉൾക്കൊള്ളുന്നു. അപ്പൊ നക്ഷത്രങ്ങൾ ജീവാത്മാക്കളാണെങ്കിൽ ആ പരമാത്മാവ് ആരാണ്? സൂര്യനോ ചന്ദ്രനോ ആയിരിക്കും എന്ത് ഈ പരമാത്മാവായിട്ട് നമുക്ക് ഉപമിക്കാം. ഉപമകളാണ് ഇതൊക്കെ പറയുന്നത്. മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യാസ്താംസി ദിശ്വസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിധികൾ പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതിയിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണം. അപ്പോ സുഖ ദുഃഖവും വരവ് എങ്ങനെയാണ് പറയണത്? നമ്മളെ സുഖവും ദുഃഖവും എന്ന് പറഞ്ഞാല് മഞ്ഞുകാലവും വേനൽക്കാലവും വന്നു പോകുന്ന പോലെയാണ്. ചിലപ്പോ സുഖം വരും, ചിലപ്പോ ദുഃഖം വരും. അപ്പൊ ഇത് ഇന്ദ്രിയ അനുഭൂതിയിൽ നിന്നാണ് ഇത് ഉണ്ടാകുന്നത്. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അസ്വസ്ഥത ഇല്ലാതെ നമ്മൾ സഹിക്കാൻ പഠിക്കണം. നമ്മുടെ ഇന്ദ്രിയങ്ങളാണ് ഇത് സുഖാണോ ഇത് ദുഃഖാണോ തീരുമാനിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അസ്വസ്ഥനാകാതെ നമ്മൾ അതിനെ സഹിക്കാനായിട്ട് പഠിക്കണം. അപ്പൊ അർജുനനെ സംബന്ധിച്ചിടത്തോളം രണ്ട് വാക്കുകളുടെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് കൗന്ദേയ അല്ലെങ്കിൽ ഭാരത എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് ഭാഗത്തെ, പിതാവിന്റെ ഭാഗത്തുനിന്നും മാതാവിന്റെ ഭാഗത്തു നിന്നുള്ള മഹാത്മ്യത്തെയാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ അർജുനൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ ഒരു മഹത്തായിട്ടുള്ള ഒരു കുടുംബത്തിൽ ജന്മം എടുത്തതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തന്റെ ഉത്തരവാദിത്വം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് ആർക്ക് സാധിക്കില്ല? അർജുനന് സാധിക്കില്ല.
യം ഹി നാവ്യഥയന്ത്യേത പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോമൃതത്വായ കൽപ്പതേ. അല്ലയോ നരോത്തമ, അർജുനനെ വിളിക്കുകയാണ്, നരോത്തമ, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചലമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. അപ്പൊ സുഖദുഃഖങ്ങളിൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി, അപ്പൊ സുഖമായാലും ദുഃഖമായാലും രണ്ടിനെയും ഒരേപോലെ കാണാൻ സാധിക്കുന്ന വ്യക്തി എങ്ങനെയാണ്? നിശ്ചയമായിട്ടും മോക്ഷപ്രാപ്തിക്ക് അർഹനാണെന്ന് പറയാം. ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നിത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിയുള്ളവനുമായ വ്യക്തി തീർച്ചയായിട്ടും മുക്തിക്ക് അർഹനാണ്. അപ്പൊ സുഖത്തിനും ദുഃഖത്തിനെയും ഒരുപോലെ നമുക്ക് സഹിക്കാൻ സാധിക്കുക, അങ്ങനെയുള്ള ഒരു വ്യക്തി എങ്ങനെയാണ്? മുക്തിക്ക് അർഹനാണെന്ന് പറയാനായിട്ട് സാധിക്കും. നാസതോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സതഃ ഉഭയോരപി ദൃഷ്ടോന്ത സ്വനയസ്ത്വത്വദർശിഭിഃ. ഇല്ലാത്തതായ ഒന്നിനെ കുറിച്ച്, അതായത് ഭൗതിക ശരീരത്തിന് ഒരിക്കലും നിലനിൽപ്പുണ്ടാവില്ല, സനാതനമായതിന് അതായത് ആത്മാവിന് ഒരിക്കലും നാശം ഉണ്ടാവില്ല. ഇത് ആരാക്കി മനസ്സിലാക്കിയിട്ടുള്ളത്? തത്വദർശികൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ രണ്ടിന്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞതിന് ശേഷം അവർ ഈ വസ്തുത അംഗീകരിച്ചു. അപ്പം ഇല്ലാത്തതായിട്ടുള്ള ഒന്നിന് നമുക്ക് എന്തില്ല? നിലനിൽപ്പ് ഉണ്ടാവില്ല, സനാതനമായതിന് നാശം ഉണ്ടാവുന്നില്ല. അപ്പൊ ഇത് മനസ്സിലാക്കിയിട്ടുള്ളവരാണ് ആര്? തത്വജ്ഞാനികള്. അവര് ഇത് മനസ്സിലാക്കിയത് കൊണ്ട് അവര് ഇതിനെ കുറിച്ച് ശരിയായ രീതിയിൽ പഠനം നടത്തിയിട്ടാണ് ഇവരെന്ന് അംഗീകരിച്ചത്, ഈ തത്വദർശിനികൾ ഇത് അംഗീകരിച്ചത്. ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. സ്വാഭാവികമായിട്ട് ശരീരം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. ആത്മാവാണെങ്കിലോ ശാശ്വതമായിട്ടുള്ളതാണ്. ശരീരമാണെങ്കിൽ പലവിധ മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നതാണ് ശരീരം. അജ്ഞാനത്തിനടിമയിൽപ്പെട്ട പരിഭ്രാന്തരാകുന്ന ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശം ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ കൊടുക്കുന്ന ഉപദേശം നമുക്ക് തുടങ്ങാണ്. ഇവിടെ പൂജ്യനും പൂജകനും ഭഗവാനും തമ്മിലുള്ള ബന്ധം അതാണ് പറയുന്നത്. ഭഗവാനും പരമദിവ്യാത്മ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനും തമ്മിലുള്ള ബന്ധം, ഭഗവാനും ശ്രീകൃഷ്ണനും തമ്മിലുള്ള ബന്ധം ജീവാത്മാ പുനഃസ്ഥാപിക്കുകയും അങ്ങനെ പരമപുരുഷനും തദംശങ്ങളായ ജീവാത്മാക്കൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന ബോധം ഉദിക്കുകയും അജ്ഞത നമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാനും അർജുനനും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കും. എന്താണ്? താനും ഭഗവാനും തമ്മിലുള്ള ഭഗവാന്റെ ആരാണ്, അംശമാണ് എന്നുള്ളത് ബോധം ഉദിക്കുക. അങ്ങനെ അജ്ഞത ഇല്ലാതാകാണ് ചെയ്യുന്നത്. എപ്പോഴാണ് സാധിക്കുന്നത്? ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുന്നു ഭഗവാനുമായിട്ട്. അങ്ങനെ ജീവാത്മാവിന് മനസ്സിലാകണത് താനും ഭഗവാനും തമ്മിലുള്ള ശരിയായ ബന്ധം, വ്യത്യസ്തമായിട്ടുള്ള ശരിയായ ഒരു ബന്ധം ഉണ്ടെന്നുള്ളതും മനസ്സിലാക്കി അജ്ഞത ശമിക്കുന്നു. അവിനാശീതു തദ്വിധി യേന സർവമിദം തതം വിനാശമവ്യയസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. അപ്പൊ ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന സത്ത അതെന്താണത്? നമ്മുടെ അവബോധം, പ്രജ്ഞ. അതിനൊരിക്കലും ആത്മാവിനൊരിക്കലും നാശമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ആത്മാവിനെ നശിപ്പിക്കാനായിട്ട് നമുക്ക് ആർക്കും സാധ്യമല്ല. നേരത്തെ പറഞ്ഞു ഭഗവാൻ അല്ലെ, ഒരു ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവാണെന്ത്? ആ ദേഹത്തിൽ കുടികൊള്ളുന്ന വ്യക്തിപരമായ അവബോധം. അപ്പൊ നമ്മുടെ ഒരു ശരീരം കണ്ടു കഴിഞ്ഞാൽ ശരീരം പ്രവർത്തിക്കുന്നതാണെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? ആ ശരീരത്തില് കുടികൊണ്ടിരിക്കുന്ന അവബോധം, അതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ മുടിയുടെ തുമ്പിന്റെ 10,000-ൽ ഒരു അംശമാണ് എന്ത്? ഈ ആത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ൽ ഒരു അംശം, അതാണ് ജീവാത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത്. അപ്പൊ ആത്മാവിന്റെ വലിപ്പം എത്രയാണ്? മുടിയുടെ തുമ്പിന്റെ 10,000-ൽ. മുടിയുടെ തുമ്പ് തന്നെ എത്രയും ചെറുതാണ്, അതിന്റെ 10,000-ൽ ഒരു അംശമാണ് എന്ത്? ഒരു ആത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത്. അന്തവന്ത ഇമേ ദേഹ നിത്യോ സോക്താ ശരീരിണഃ അനാശിനോ പ്രമേയസ്യ തസ്മാദിത്യസ്യ ഭാരത. ഈ ഭൗതിക ദേഹത്തിനെ നാശമുള്ളൂ, അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനും നാശമില്ലാത്തവനുമാണ്. അതുകൊണ്ട് അർജുന നീ യുദ്ധം ചെയ്യുക. അപ്പൊ ഈ ശരീരത്തിന് മാത്രം എന്ത് സംഭവിക്കുന്നുള്ളൂ? നാശം സംഭവിക്കുന്നുള്ളൂ. ആത്മാവിനൊരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? അത് ശാശ്വതനാണ്, അതിനൊരിക്കലും നാശം സംഭവിക്കുന്നില്ല. അപരിമേയനാണ്, നാശമില്ലാത്തവനാണ്. അതുകൊണ്ട് അർജുന നീ യുദ്ധം ചെയ്യുക. നമ്മുടെ ഈ ശരീരം മാത്രമാണ് നശിച്ചു പോകാനുള്ളത്, ആത്മാവിനൊരിക്കലും നാശമില്ല, ജനനമില്ല. അതുകൊണ്ട് അത് നശിക്കാത്തതാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്തുകൊള്ളാം? യുദ്ധം ചെയ്തുകൊള്ളാനാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നത്. സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് പോലെ ആത്മാവിന്റെ തേജസ്സാണ് എന്ത് ചെയ്യുന്നത്? ഈ ഭൗതിക ദേഹത്തെ
പുലർത്തിപ്പോരുന്നത്. അപ്പൊ ഭൗതിക ദേഹം പുലർത്തിപ്പോരുന്നത് എങ്ങനെയാണ്? ആത്മാവിന്റെ ചേതസ്സിലൂടെയാണ്, ഈ തേജസ്സിലൂടെയാണ് ഈ ഭൗതിക ദേഹം പുലർത്തിപ്പോരുന്നത്. അതായത് ആ ആത്മാവ് ശരീരത്തിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ എന്ത് പറയും? മരിച്ചു എന്ന് പറയും, അല്ലെ? അപ്പൊ ആ അവബോധം ഇല്ലാതാകാണ് അവിടെ ചെയ്യുന്നത്. ഏനം വേത്തി ഹന്താരം യശ്ചൈനം മന്യദേഹതം ഉഭൗതൗ വിജാനീതേ നായം ഹന്തീന ഹന്യതേ. ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെയെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവൻ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല. അപ്പൊ ജീവാത്മാവിനെ കൊന്നൂന്നോ അല്ലെങ്കിൽ ജീവാത്മാവ് മരിച്ചു എന്നോ പറഞ്ഞു കഴിഞ്ഞാൽ അവരാരല്ല? ജ്ഞാനിയല്ല. കാരണം ഒരു ജീവാത്മാവിന് ആരെയും കൊല്ലാനോ മരിക്കാനോ ജീവാത്മാവിന് സാധിക്കില്ല. ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്ന ധാരണ ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആധികാരികമല്ലാത്ത രീതിയിൽ ഏതു ജീവിയെ ഹംസിക്കുന്നതും നികൃഷ്ടമാണ്. ഭഗവത് നീതി അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ചും ശിക്ഷാർഹമാണ്. ഇവിടെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? ഒരു ജീവിയെ നമ്മൾ വധിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഒരു ജീവിയെ നമ്മൾ വധിക്കാനായിട്ട് പാടില്ല. അപ്പൊ ഇവിടെ അർജുനൻ പക്ഷെ എന്ത് ചെയ്യുന്നുണ്ട്? ഹിംസ ചെയ്യാൻ പോകുന്നുണ്ട്, അല്ലെ? യുദ്ധം ചെയ്യാൻ അർജുനോട് പറയാണ്. പക്ഷെ അർജുനൻ അവിടെ ചെയ്യുന്നത് എന്താണ്? മതാനുശാസന അല്ലെങ്കിൽ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് അർജുനൻ പ്രവർത്തിക്കാൻ പോകുന്നത്. അപ്പൊ അതെന്തല്ല? ഒരിക്കലും തന്നിഷ്ടപ്രകാരമല്ല അർജുനൻ പ്രവർത്തിക്കുന്നത്, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് മതാനുശാസനം അനുസരിച്ചാണ് ആര് പ്രവർത്തിക്കുന്നത്? അർജുനൻ പ്രവർത്തിക്കുന്നത്. കാരണം ഇവിടെ അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ്. അപ്പൊ 4 വർണ്ണാശ്രമങ്ങളില് അർജുനൻ, ക്ഷത്രിയന്റെ ധർമ്മം എന്താണ് പറഞ്ഞിരിക്കുന്നത്? യുദ്ധം ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അർജുനൻ ഒരിക്കലും എന്തല്ല അവിടെ ചെയ്യുന്നത്? ഹിംസയല്ല ചെയ്യുന്നത്, തന്റെ ധർമ്മമാണ് അവിടെ ആചരിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താ പറയുന്നത്? ഇവിടെ മതാനുശാസനം അനുസരിച്ച് ഹിംസയിൽ വ്യാപിച്ചിരിക്കുന്നത് ഒരിക്കലും അർജുനൻ തന്നിഷ്ടത്തിനല്ല, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് അർജുനൻ അത് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे, हरि हरि बोल. हरे कृष्णा. और ഹരേ കൃഷ്ണ. ഇല്ല മാതാജി. അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്നെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇത്രയും മതിയില്ല, കൂടുതൽ വേണ്ട. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക് ആദ്യം തന്നെ. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ ഇന്ന് പറഞ്ഞില്ല, പക്ഷെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഓർമ്മയുണ്ടോ? പരമാത്മാവ്, ജീവാത്മാവ്, കാലം, കർമ്മം, പ്രകൃതി. പരമാത്മാവ്, ജീവാത്മാവ്, കാലം, കർമ്മം, പ്രകൃതി. ഭഗവാൻ എന്ന വാക്കിനെ നിർവചിച്ചിരിക്കുന്നത് എങ്ങനെ? ആരാണെന്നാണ് ചോദ്യം. സൗന്ദര്യം, ശക്തി, സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. വൈരാഗ്യം. അക്ഷരമാഷയാണ് നിർവചനം നൽകിയത്. സമ്പത്ത്, ശക്തി, യശസ്, അല്ലെ? സൗന്ദര്യം, ജ്ഞാനം, വൈരാഗ്യം, ത്യാഗം. പാർത്ഥൻ എന്നറിയപ്പെടുന്നത് ആരാണ്? വൈദിക നിയമം അനുസരിച്ച് എങ്ങനെയുള്ള ഗുരുവിനെ ഉപേക്ഷിക്കാം? ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകനഷ്ടവനുമായ ഗുരുവിനെ നഷ്ടപ്പെടുത്താം. അതെ, ഗുരുവിനെ ദുഷ്കൃത്യം ചെയ്യുന്നതിനും വിവേകം നശിച്ച ഗുരുവിനെ നമുക്ക് വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഉപേക്ഷിക്കാം. ഭൗതിക ജീവിതത്തിൽ അനുഭവിക്കുന്ന 4 തരം ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? ജനനം, മരണം, രോഗം, വാർദ്ധക്യം. ജനന, മരണ, വാർദ്ധക്യ രോഗങ്ങള്, ജന്മ, മൃത്യു, ജരാവ്യാധികള്, അനുഭവിക്കുന്ന ക്ലേശങ്ങള്. ഒരു വ്യക്തി വിജ്ഞാനിയാകുന്നത് എപ്പോഴാണ്? ആത്മാവിനെ പോലെ ശരീരത്തിനില്ല. ഇതറിഞ്ഞ ആ വ്യക്തി വിജ്ഞാനിയാണ്. ആത്മാവിനെ അത്രയും പ്രാധാന്യം ശരീരത്തിനില്ല എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഒരു വ്യക്തി വിജ്ഞാനിയാകുന്നത്. എങ്ങനെയുള്ള വ്യക്തികൾ മുക്തിക്ക് അർഹരാണെന്നാണ് ഭഗവാൻ പറയുന്നത്? സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിത്യമായി മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. അതായത് സുഖദുഃഖങ്ങൾ വന്നു കഴിഞ്ഞാലും അതില് അസ്വസ്ഥനാകാതെ സമനില കൈക്കൊള്ളുന്ന വ്യക്തിയാണ് മുക്തിക്ക് അർഹനായിട്ടുള്ളത്.
ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആത്മാവിന് നാശമില്ല, ശരീരത്തിന് നാശമുണ്ട്. അതെ, ആത്മാവിന് നാശമില്ല, ശരീരത്തിന് നാശമുണ്ട്. ശരീരത്തിന് നിരന്തരം മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് അല്ലെ? സംഭവിക്കുന്നു. ബാല്യം, കൗമാരം, പിന്നെ അല്ലെങ്കിൽ പറയാം നമുക്ക് ശരീരത്തിൽ ജനനം നടക്കും, അത് കഴിഞ്ഞിട്ട് ശരീരം വലുതാകും, പിന്നെ എന്താണ് വളരുന്നു, നമ്മൾ നിലനിൽക്കുന്നു, പിന്നെ അതിനുശേഷം ക്ഷയിക്കുന്നു. അങ്ങനെ 2 തരത്തിലുള്ള മാറ്റങ്ങള് ശരീരം കടന്നു പോകുന്നുണ്ട്. പക്ഷെ ആത്മാവിന് അതൊന്നും ബാധകമല്ല. ആത്മാവിന്റെ വലിപ്പം എത്രയാണ്? മുടിയുടെ തുമ്പിന്റെ 14